ഹായ് ഹലോ എല്ലാവർക്കും ആര്യൻസ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഫാൻ ആണ് അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ ഇതിനകത്തിലുണ്ട്. നമ്മൾ എന്താണ് ഇത് സീലിംഗ് ഫാനാണ്. അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നെ ഞാനിതൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കാണിക്കാം. ഇത് അതിൻ്റെ ലീഫ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യുന്നതൊന്ന് കാണാം. ഞാനും ആരിച്ചിയും കൂടാണ് അൺബോക്സ് ചെയ്യുന്നത്. അരിച്ചി നമുക്ക് തുറക്കാം. തുറക്കുവാണേ. നീ ഇങ്ങനെ വെച്ചിട്ട് മോൻ തുറക്ക് വെച്ചോ. എനിക്ക് അച്ഛൻ തുറന്നുതരാം. ഇതേ സമയം അവിടെ പോപ്കോൺ അൺബോക്സ് ചെയ്യുന്ന ഫാൻ്റെ ലീഫ് ഒഴിച്ചുള്ള ബാക്കി എല്ലാ സാധനങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ആയിരുന്നു. ഈ ഒരു ബോക്സിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് നമ്മൾ ഓൾറെഡി ഇപ്പം 2 ഫാൻ ഇതിൻ്റെ സെറ്റ് ചെയ്തു. 3ാമത്തെ ഫാനാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. പൊട്ടിപ്പോത് അൺബോക്സ് ചെയ്യാനിരിക്കുന്ന 2 പേര് പിന്നെ യൂസർ മാനുവലെല്ലാം പഠിച്ചു കഴിഞ്ഞു. കൊള്ളാം, നല്ല കറക്കമുണ്ട്. ഇതിനത്ര കറക്കം പോലെ. ഇനി നമുക്ക് ലീഫ് സെറ്റ് ചെയ്യാം. ആച്ചമ്പാവേ ലീവ് സെറ്റ് ചെയ്യാതാ. ഇതെന്തോ ഇവിടെ ഇട്ട് പിടിക്കുന്നത് ഇത്ര പേരാ. അൺബോക്സ് ചെയ്യാനായിട്ടിരിക്കുന്നു. അച്ഛ ചെയ്യാം. എന്താ മോനെ, ഇനി അങ്ങോട്ടൊന്ന് മാറിയുന്നേ. അച്ഛനൊന്ന് സെറ്റ് ചെയ്യട്ടെ. അതൊക്കെ കറക്റ്റാ, ഓക്കെയാ. കൊണ്ടുവല്ലേ ഇങ്ങോട്ടോ. എടുത്തോണ്ട് പോലെ കൊണ്ടോ. ഈ ചറക്കൻ തന്നെ മൂന്ന് ലീഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സ്ക്രൂ സ്ട്രോങ് ആണെന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണല്ലോ കണ്ടോ. ആ ഓക്കെ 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 അങ്ങോട്ടാ നിൽക്കേ. അച്ഛൻ സെറ്റ് ചെയ്യാം. കറക്കാതെ ഇപ്പം സെറ്റ് ചെയ്യട്ടെ. മറ്റേ ആ സ്ക്രൂ എന്നൊരു സാധനം ഉണ്ടായിരുന്നല്ലോ. അതാ ഇവിടത്തെ ഫാൻ മാറ്റിയിട്ടാണ് നമ്മൾ ഈ ഫാനോട് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് സെറ്റ് ചെയ്തിട്ട് കാണാം. അപ്പം നമുക്ക് ഫാനൊന്ന് ഓൺ ചെയ്ത് നോക്കാം. എല്ലാം റെഡിയായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടിപൊളി ഫാനിട്ട സന്തോഷം. ഫാനിട്ട ആളുടെ മുഖത്ത് 100ന്റെ ബൾബ് കത്തി നിൽക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. താങ്ക്സ് ഫോർ വാച്ചിങ്.